നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊട്ടിഘോഷിച്ച് നടത്തപ്പെട്ട ലോക കേരള സഭയെ പറ്റിയിട്ടുള്ള ചില ചില വിവാദങ്ങൾ, അതിലെ സംഘാടനത്തിൽ ഉള്ള ചില വിവാദങ്ങൾ, അതിലെ ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ചില വിവാദങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വലിയ വാർത്തയായി വരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്, ലോക കേരള സഭയിൽ പങ്കെടുത്തത് ആകെ 270 പ്രതിനിധികളാണ്. എന്നാൽ ആ സമ്മേളനത്തോടനുബന്ധിച്ച് ആ പ്രതിനിധി സഭയുമായി ബന്ധപ്പെട്ടിട്ട് ഭക്ഷണം വിളമ്പിയതാകട്ടെ 270-ൻ്റെ 3 ഇരട്ടിയോളം പേർക്ക് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സഭയിൽ പങ്കെടുത്ത ഭരണപക്ഷ MLA മാർക്ക് തിരുവനന്തപുരത്ത് താമസ സ്ഥലം MLA ഹോസ്റ്റൽ ഉണ്ടായിരിക്കെ പഞ്ചനക്ഷത്ര താമസം ഒരുക്കിയത് എന്തിന് എന്ന ഒരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് കേരള ലോക കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ചില അവ്യക്തതകൾ ഉണ്ട് എന്ന ഒരു ആദ്യം തുടക്കം മുതലേ ഉള്ള ചെറിയ കല്ലുകടികളെ ഒന്നുകൂടി ദൃഢപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് ഈ പുറത്തു വരുന്നത്. കാരണം ഈ ഭരണപക്ഷത്തുള്ള MLA മാർക്ക് തിരുവനന്തപുരത്ത് താമസിക്കാൻ MLA ഹോസ്റ്റൽ ഉണ്ടെന്നിരിക്കെ അവർക്ക് പഞ്ചനക്ഷത്ര സൗകര്യത്തിലുള്ള താമസ സൗകര്യം ഒരു ഏർപ്പെടുത്തിയതും വിവാദമായിരിക്കുന്നു. 270 പ്രതിനിധികളാണ് ഉണ്ടായിരുന്നതെങ്കിലും 312 പേരാണ് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ തങ്ങിയത് എന്നാണ് കണക്കുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ January 1 മുതൽ 3 വരെയാണ് തിരുവനന്തപുരത്ത് ലോക കേരള സഭ നടന്നത്. തൊട്ടടുത്ത് തന്നെയാണ് MLA ഹോസ്റ്റൽ. പ്രതിനിധികളിൽ 93 പേർ ഭരണപക്ഷ MLA മാരായിരുന്നു. ഈ 93 MLA മാർക്ക് താമസിക്കാൻ തൊട്ടടുത്ത MLA ഹോസ്റ്റൽ ഉള്ളപ്പോഴാണ് ഇവർക്കൊക്കെ പഞ്ചനക്ഷത്ര താമസ സൗകര്യം ഒരുക്കിയത് എന്നതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ പ്രതിപക്ഷം ഈ ഒരു പരിപാടി ബഹിഷ്കരിച്ചിരുന്നു. ഇവൻ്റ് മാനേജ്മെൻറ്റ് സ്ഥാപനം പിൻവാങ്ങിയതോടെ ഈ ലോക കേരള സഭയുടെ ഭക്ഷണ ചുമതല കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിനായിരുന്നു. January 1 250 പേർക്ക് അത്താഴം വിളമ്പി എന്നതാണ് കണക്കുകൾ. പ്ലേറ്റ് 1 1,700 രൂപയായിരുന്നു നിരക്ക്. നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ പട്ടിണി പാവപ്പെട്ടവനൊക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോഴാണ് യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെ 1,700 രൂപയുടെ അത്താഴം. നമുക്ക് വളരെ സങ്കടം തോന്നുന്നു. പിറ്റേന്ന് 400 പേർക്ക് 550 രൂപ നിരക്കിൽ പ്രാതലും 700 പേർക്ക് 1,900 രൂപ നിരക്കിൽ ഉച്ചഭക്ഷണവും 600 പേർക്ക് 1,700 രൂപ നിരക്കിൽ അത്താഴവും വിളമ്പി. ഇതിനു പുറമെ 700 പേർക്ക് 2 നേരം ചായയും ലഘുഭക്ഷണവും നൽകി. അതിന് ആളൊന്നുക്ക് 250 രൂപയാണ് ഒരു ചായയ്ക്കും ഒരു ചെറിയ ഒരു കടിക്കൂടി 250 രൂപയാണ് ഉള്ളത്. ഇതൊരു 5-സ്റ്റാർ ആയിട്ടുള്ള ഒരു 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 5-സ്റ്റാർ ലെവലിലുള്ള അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ഒരു മെനു നിരക്കായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. January 3 400 പേർ പ്രാതലിനും 700 പേർ ഉച്ചഭക്ഷണത്തിനും എത്തിയെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ആകെ 59.82 ലക്ഷം രൂപയാണ് ഭക്ഷണ ചെലവ്. ഈ താമസ ചെലവിന് മാത്രം 23.42. ഇത് രണ്ടു കൂടി ചേർക്കുമ്പോൾ ഏകദേശം 1 കോടി രൂപയുടെ അടുത്ത് എത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിനിധികൾക്ക് ഭക്ഷണം നൽകിയതിന് പണം വേണ്ടെന്ന് റാബിസ് ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം അവരുടെ MD ആയിട്ടുള്ള അവരുടെ ചെയർമാനായിട്ടുള്ള രവി പിള്ള പറഞ്ഞിരുന്നു. പ്രതിനിധികളുടെ ഭക്ഷണത്തിന് 59 ലക്ഷം രൂപയാണ് ചെലവായത്. ഒരാൾക്ക് ശരാശരി 2,000 രൂപ. കുഞ്ഞുങ്ങൾ വിശപ്പടക്കാൻ മണ്ണ് തിന്നുന്ന കേരളത്തിൽ ലോക കേരള സഭയ്ക്കെത്തിയ പ്രതിനിധികളുടെ ആഡംബരത്തിനായി സർക്കാർ പൊതുപണം ദൂർത്തടിച്ചെന്ന വിവാദവും പരിഹാസവും ഏറെക്കുറെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ മുതൽ അത് ഉയർന്നിരുന്നു, എന്നാൽ ഇപ്പോൾ അത് ഒന്നുകൂടി ദൃഢമായിരിക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയാണ് പണം വേണ്ടെന്ന് ഭക്ഷണം വിതരണം ചെയ്ത റാവിസ് ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. സർക്കാർ ഇക്കാര്യത്തിൽ എന്നാൽ പ്രതികരണം നടത്തിയിട്ടില്ല. സർക്കാർ പരിപാടിയിൽ സ്വകാര്യ സ്ഥാപനത്തിന് സൗജന്യമായി ഭക്ഷണം നൽകാനാവുമോ എന്നത് ഒരു നിയമ പ്രശ്നമായി കൂടി അവശേഷിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കറിയാം, രണ്ടാം ലോക കേരള സഭയിലെ പ്രതിനിധികളുടെ ഭക്ഷണ താമസ ചെലവുകൾ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. അതായത് താൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ തുകയായ 2,500 രൂപ തിരിച്ചു നൽകുകയാണെന്ന് പ്രഖ്യാപിച്ച വ്യവസായി സോഹൻ റോയ് ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചിരിക്കുന്നു. ഭക്ഷണത്തെ ചൊല്ലിയുള്ള വിവാദം വിഷമിപ്പിക്കുന്നു എന്ന് മറ്റൊരു വ്യവസായിയായിട്ടുള്ള MA യൂസഫലി പരിതപിച്ചിരുന്നു. January 1, 2, 3 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ പരിപാടിയിൽ 178 പ്രവാസി പ്രതിനിധികൾക്ക് പുറമെ ഭരണപക്ഷത്തു നിന്നുള്ള നിയമസഭാ ലോക്സഭാ അംഗങ്ങളും പങ്കെടുത്തിരുന്നു എന്ന കാര്യം നമ്മൾക്ക് അറിയാവുന്നതാണ്. ഭക്ഷണം എത്ര പേർക്ക് കരുതണം, എത്ര അളവ് വേണം എന്ന
എന്നതിൻ്റെ അന്തിമ തീരുമാനം ആകാത്തതിനാൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏജൻസി കൈകാര്യം ചെയ്യട്ടെ എന്നാണ് ആദ്യം ഈ സംഘാടകർ ഇതിനെപ്പറ്റി തീരുമാനിച്ചിരുന്നത്. അവർ അസൗകര്യം അറിയിച്ചതോടെ ഭക്ഷണ വിതരണത്തിൻ്റെ ചുമതല കോവളം റാവിസ് ഹോട്ടലിനെ ഏൽപ്പിക്കുകയായിരുന്നു എന്നതാണ് പുറത്തു വരുന്ന വിവരം. പ്രതിനിധികൾക്ക് January 1 മുതൽ 3 വരെയുള്ള തീയതികളിൽ താമസ സൗകര്യം ഒരുക്കാനായിരുന്നു തീരുമാനം. സർക്കാർ ഗസ്റ്റ് ഹൗസിനും റെസ്റ്റ് ഹൗസിനും പുറമെ നഗരത്തിലെ 7 ഹോട്ടലുകളിലും കൂടിയാണ് ഈ താമസ സൗകര്യം ഒരുക്കിയത്. ചില പ്രതിനിധികൾ നേരത്തെ എത്തി, ചിലർ മടങ്ങിയപ്പോൾ വൈകി. അതിനാൽ താമസം December 31 മുതൽ January 4 വരെ പുനഃക്രമീകരിച്ചു എന്നതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന് 23,42,725 രൂപ ആകെ ചെലവായിട്ടുണ്ട്. ഭക്ഷണ ബില്ലിലെ തുക കൂടുതലാണെന്ന് സമിതി കഴിഞ്ഞ മാസം 28 വിലയിരുത്തിയിരുന്നത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. നമുക്ക് മനസ്സിലാക്കാം, കൃത്യമായ രീതിയിൽ ലോക കേരള സഭയുടെ ഉദ്ദേശശുദ്ധിയെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല എങ്കിലും ഈ അമിതമായിട്ടുള്ള ദൂരത്ത് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ ഇത്തരത്തിലുള്ള ഭരണപക്ഷത്തെ MLA മാരുൾപ്പെടെയുള്ള 93 MLA മാർ പങ്കെടുത്ത ഈ ഒരു ലോക കേരള സഭ, തൊട്ടടുത്ത വിളിപ്പാടകളെ MLA ഹോസ്റ്റൽ ഉണ്ടായിട്ടും സ്വന്തം താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും MLA മാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പുറത്ത് വിവിധ ഹോട്ടലുകളിലൊക്കെ പഞ്ചനക്ഷത്ര താമസ സൗകര്യം ഒരുക്കിയതൊക്കെ വിവാദമാകുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ലോക കേരള സഭയെ സംബന്ധിച്ചിടത്തോളം ഈ 2 ലോക കേരള സഭ അത് വിവാദങ്ങൾക്ക് മാത്രമാണ് തിരികൊളുത്തിയിരിക്കുന്നത്, വഴിവെച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൻ്റെ മണ്ണിലേക്ക് യാതൊരു തരത്തിലുള്ള നിക്ഷേപ സാധ്യതകളും ഇതുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ പൊതുജനം മറ്റൊരു കാര്യത്തിൽ കൂടി കഴുതയായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.